നമ്മുടെ ടേബിൾ ഫാൻ അച്ഛനിരുന്ന് പണിതുകൊണ്ടിരിക്കേണ്ട. അപ്പം ഞാൻ വിചാരിച്ചത് ചീത്തേങ്ങാനും പോയെന്ന് ഓർത്ത് നമ്മളതിൻ്റെ ഫ്രെയിം അടിച്ച് മാറ്റാൻ ശ്രമിച്ചു. പക്ഷെ നടന്നില്ല ഗൈസ്. അപ്പം നമുക്ക് ഇത് വേണ്ട, നമുക്ക് വേറൊരു സാധനം പോയിട്ട് എടുക്കാം. നമ്മുടെ ആക്രിയൊക്കെ കൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. നല്ല മഴയൊക്കെ പെയ്തിട്ട് ഫുള്ളും കൊളായി കിടക്കുവാണ് മുറ്റം. നമ്മുടെ ഒരു സീലിംഗ് ഫാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. സീലിംഗ് ഫാൻ്റെ 3 ലീഫിനകത്തുണ്ട്. അപ്പോൾ ഇതെന്തായാലും ആക്രിക്ക് കൊടുക്കാൻ വേണ്ടി അച്ഛൻ എടുത്ത് വെച്ചേക്കായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും എടുത്ത് അത് ഉരച്ച് കഴുകി നല്ല സൂപ്പറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കഴുകി കഴിഞ്ഞ് ഗൈസ് ഇനി നമുക്ക് നമ്മുടെ നേരെ പണി സ്ഥലത്തേക്ക് പോകാം. അപ്പോൾ ഇതുപോലെ 3 നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്ത് ഉണക്കി വെച്ചപ്പോഴേക്കും കാശിക്കൊണ്ട് നമ്മുടെ വെള്ള കളറിലെ പെയിൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അവനാണ് കേട്ടോ ഒരു ലീഫ് മുഴുവനും എനിക്കിത് പെയിൻ്റ് അടിച്ച് തന്നത്. അപ്പോൾ അവനായിട്ടാണ് ഞാൻ കൂടുതലും ക്രാഫ്റ്റ് ചെയ്യാണ്ടിരിക്കാറ്, അല്ലെങ്കിൽ അവൻ സമ്മതിക്കാറില്ല ഗൈസ്. അപ്പം നമ്മൾ ഇതേമേക്ക് കുറച്ച് കളർ പെയിൻറ്റും കൂടെ എടുത്തിട്ട് നല്ല ഭംഗിയാക്കി 3 ലീഫ് ഉണക്കാൻ വേണ്ടിയിട്ട് വെക്കേണ്ടത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കലായിട്ട് കൂട്ടുകാരെ. അപ്പോൾ ഇതുപോലെ കളർ ചെയ്ത് കുട്ടപ്പനാക്കി എടുത്തിട്ട് നമ്മളൊരു ത്രെഡ് എടുത്തിട്ട് ഇതുപോലെ ഒരു ഹാങ്ങിങ് ഉണ്ടാക്കി ഇതിനകത്തേക്ക് ഇത് തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ കുഞ്ഞു പോട്ടുകളൊക്കെ വെക്കാം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കലായിട്ട് കൂട്ടുകാരെ. ബൈ.